ഹലോ എവരി വൺ, നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു ഫാമിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് റാസ്ബെറി പിക്കിംഗ് ആണ്. പിന്നെ ഇപ്പോൾ ഫോൾ സീസണൊക്കെ ആയതുകൊണ്ട് ഇവിടെ കൂടുതലും പംകിൻസും ഫ്രഷ് പ്രൊഡ്യൂസ് കുറേ നമുക്ക് ഫാമിൽ കാണാൻ പറ്റുന്നതാണ് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമുക്കിന്ന് പോയി നോക്കാം അവിടെ എന്തൊക്കെയാണ് ഉള്ളത്. ഇപ്പം നമ്മൾ ഫാം എത്തിയിട്ടുണ്ട്. ഞാൻ ലൈവ് റെക്കോർഡിംഗ് ആണ് ചെയ്തത്, പക്ഷേ അവിടെ ഭയങ്കര നോയ്സ് ആയതുകൊണ്ട് ഞാനൊന്നും കൂടെ റെക്കോർഡ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് പംകിൻ്റെ ഒരു ട്രോളി. അപ്പോൾ ഇവിടുത്തെ ഫാംസിൽ നമ്മളിങ്ങനെ നടന്ന് നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ തന്നെ എടുക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു രീതി. സ്ട്രോബെറി പിക്കിംഗ് ഉണ്ട്, ആപ്പിൾ പിക്കിംഗ് ഉണ്ട്. അപ്പോൾ ഓരോ സീസൺ അനുസരിച്ച് ഫാമിൽ അവിടെ ഓരോ ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ ഉണ്ടാവും. വലിയൊരു ഫാമാണ്, അതുകൊണ്ട് ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റാസ്ബെറി പിക്കിംഗ്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള റാസ്ബെറീസ് ആയിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ഒരു ചേട്ടൻ ട്രാക്ടറുമായിട്ട് പോകണ കാണാം. ആ കാണുന്ന മൊത്തം പംകിൻസ് ആണ്.
പിന്നെ അത് കഴിഞ്ഞ് ബീട്രൂട്ട് പ്ലക്കിങ്ങിൻ്റെ സ്ഥലത്ത് പോയി. അപ്പോൾ ഈ ബീട്രൂട്ട് എടുക്കാനായിട്ട് എന്നെ ആ ഫാമിൻ്റെ ഓണർ തന്നെയാണ് ഹെൽപ്പ് ചെയ്തത്. കാരണം എനിക്ക് എടുക്കാൻ കിട്ടിയില്ല. അപ്പോൾ ഞാൻ വെറുതെ അവരുടെ ചെടിയൊന്നും നശിപ്പിക്കണ്ടല്ലോ. അപ്പോൾ അത്രയാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. നല്ല പൊരിഞ്ഞ വെയിലുണ്ട്. മാക്സിമം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയെന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും നിങ്ങളുടെ കമൻറ്റ്സ് എന്നെ താഴെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. താങ്ക് യു സോ മച്ച്. ബൈ.